welcome back to our YouTube channel. I'm Let's Craft Gallery. So, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വോൾക്കാനോയുടെ ഡെമോ ആണ്. പിന്നെ നമുക്ക് ഇതെങ്ങനെ ഇറപ്റ്റ് ചെയ്യാമെന്നും കൂടി കാണിക്കുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വോൾക്കാനോ ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ, ഹൈറ്റ് ഇല്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്ത് ഒരു കാർഡ്ബോർഡ് പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് വോൾക്കാനോയുടെ ബേസ് ഉണ്ടാക്കലാണ്. അതിനായിട്ട് ഒരു തിൻ കാർഡ്ബോർഡ് വോൾക്കാനോയുടെ ഷേപ്പിൽ ആക്കി എടുക്കാം. ഇനി നമുക്ക് ന്യൂസ് പേപ്പറെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ബോൾസ് ആക്കി എടുക്കാം. ഞാൻ ഇവിടെ കുറേ ബോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ച ബേസിലേക്ക് ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഗ്ലൂയിലേക്ക് ഹാഫ് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഒരു ഇതാണ്. നമ്മളിവിടെ ബോൾസ് ഉണ്ടാക്കി വെച്ചതെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത്രയും റഫായിട്ടിരുന്ന് നമുക്ക് പെയിൻ്റ് അടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നല്ല നീളമുള്ള ന്യൂസ് പേപ്പർ കഷ്ണങ്ങൾ വെട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഇത് പെയിൻ്റ് അടിച്ച് കാർഡ്ബോർഡിന് ഗ്രീൻ കളറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറപ്റ്റ് ചെയ്യാം. ഇറപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ സിന്തറ്റിക് വിനീഗറിലേക്ക് ഒരു ഡ്രോപ്പ് ഫുഡ് കളറും പിന്നെ ലിക്വിഡ് സോപ്പ്, ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ വോൾക്കാനോ ഇറപ്റ്റ് ആവുന്നുണ്ടേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.